ദൈവം നമ്മെ അനുഗ്രഹിപ്പാനായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതേ ഭവനങ്ങളിലും ചർച്ചിലുമായിരുന്ന ദൈവത്തെ നാം സ്തുതിക്കുമ്പോൾ അത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവാം ദൈവമേ, മനോഹരമായ നല്ല രാവിലെ സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. രാവിലെ കാലസ്തുതികളോടെ സ്തോത്രങ്ങളോടെ ദൈവസന്നിധിയിൽ അടുത്ത് വരുവാൻ കർത്താവ് ഞങ്ങളോട് കരുണ കാണിച്ചല്ലോ. അതോർത്ത് തിരുനാമത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു, ഞങ്ങൾ അതിനെ വാഴ്ത്തുന്നു. ഞങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആളാമ്പ്രതിയായും കുടുംബമായും സഭയായും പരിപാലിച്ചതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുള്ള സങ്കീർത്തക്കാരൻ പാടിയിരിക്കുന്നത് പോലെ കർത്താവിൻ്റെ ദയയെക്കുറിച്ച് പാടുവാനായി ഈ മരുഭൂമിയിൽ പിന്നെ ഞങ്ങളെ വെച്ചിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. രാവിലെ കാല സമ്പൂർണമായ തിരുസന്നിധിയിൽ അടിയങ്ങളെ വരമേൽപ്പിക്കുന്നു. സ്വർഗത്തിലെ ദൈവം സഹായിക്കുമാറാകണമേ. ദൈവം ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്ക് നന്ദി പറയുവാനായി പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഒരുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതേ ചില മാസങ്ങൾക്ക് ശേഷം താവെ ആലയത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവെ അതേ നിൻ്റെ മക്കൾക്ക് കർത്താവെ അതേ ഇടയാക്കിയ നിൻ്റെ കൃപയ്ക്കായി സ്തോത്രം. ഇവരുടെ സിസ്റ്റർ കർത്താവെ ചില മാസങ്ങൾ നാട്ടിലായിരുന്നു, എന്നാൽ ക്ഷേമത്തോടെ മടങ്ങിയെത്തുവാനും ആലയത്തിൽ വരുവാനൊക്കെ നീ അവസരം കൊടുത്തല്ലോ, അതിനാണ് ഞങ്ങൾ സ്തോത്രം. രാവിലെ കാലം എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിച്ചാട്ട് കർത്താവ് ജോനുവിനും രാവിലെ സമയം ആലയത്തിൽ വരുവാൻ കർത്താവ് സഹായിച്ചല്ലോ, അതിനായി സ്തോത്രം. മറ്റ് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കട്ടെ. എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിച്ചാട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളായി കർത്താവിനെ ആരാധിക്കുന്ന സകല വിശുദ്ധന്മാരെ അനുഗ്രഹിക്കുമ്പോൾ ഞങ്ങളെ അനുഗ്രഹിപ്പാൻ കൃപ തോന്നണമേ. ആരാധനയിൽ ആദിയോടൊന്ന് കർത്താവിൻ്റെ ആത്മാവ് ഞങ്ങളെ ഭരിച്ചു നടത്തണമേ. രോഗികളെ സൗഖ്യമാക്കണമേ, ബലഹീനരെ ശക്തീകരിക്കണമേ. വിവിധ വിഷയങ്ങളുമായി വന്നിരിക്കുന്നവരെ സഹായിക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മഹത്വത്തിനായി സ്വാഗതം ചെയ്താട്ടെ. കർത്താവിൻ്റെ നാമത്തിലെ വീക്ഷിന്ന് കേൾക്കുമാറാകണമേ. ആമേൻ. പാട്ടുപാടി കർത്താവിനെ മഹത്വപ്പെടുത്താം.
മാത്രമാണ്. അവൻ സ്തുതിച്ചിടാം വെള്ളത്തിനിരച്ചിൽ പോൽ ശബ്ദത്താൽ പരിശുദ്ധയാം സഭയെ. സ്തുതിച്ചിടാം വെള്ളത്തിനിരച്ചിൽ പോൽ ശബ്ദത്താൽ പരിശുദ്ധയാം സഭയെ. ആമേൻ ദയ ലഭിച്ചോ നാം സ്തുതിച്ചിടുവോ അതിനു യോഗ്യൻ ക്രിസ്തുവത്രേ. ഓ ദയ ലഭിച്ചോ നാം സ്തുതിച്ചിടുവോ അതിനു യോഗ്യൻ ക്രിസ്തുവത്രേ. മാധുര്യരാഗമം ഗീതങ്ങളാലെ അവനെ നാം പുകഴ്ത്തിടാം. മാധുര്യരാഗമം ഗീതങ്ങളാലെ അവനെ നാം പുകഴ്ത്തിടാം. യേശു തൻ വേഗം വരുന്നതിനാൽ മുഴങ്കാൽ മടക്കി നമസ്കരിക്കാം. ആമേൻ. യേശു തൻ വേഗം വരുന്നതിനാൽ മുഴങ്കാൽ മടക്കി നമസ്കരിക്കാം. നമ്മെ സ്നേഹിച്ച യേശുവെ കണ്ടിടുവോ നാം ആനന്ദ നാളാതിരെ. നമ്മെ സ്നേഹിച്ച യേശുവെ കണ്ടിടുവോ നാം ആനന്ദ നാളാതിരെ. ദയ ലഭിച്ചോ നാം സ്തുതിച്ചിടുവോ അതിനു യോഗ്യൻ ക്രിസ്തുവത്രേ. ദയ ലഭിച്ചോ നാം സ്തുതിച്ചിടുവോ അതിനു യോഗ്യൻ ക്രിസ്തുവത്രേ. മാധുര്യരാഗമം ഗീതങ്ങളാലെ അവനെ നാം പുകഴ്ത്തിടാം. മാധുര്യരാഗമം ഗീതങ്ങളാലെ അവനെ നാം പുകഴ്ത്തിടാം. പാപത്തിനതിരതയിൽ നിന്നീ അടിയാരെ നീ വിടുവിച്ചു. ആമേൻ. പാപത്തിനതിരതയിൽ നിന്നീ അടിയാരെ നീ വിടുവിച്ചു. അത്ഭുതമാർന്നൊളിയിൽ പ്രിയനോടെ രാജ്യത്തിലാക്കിയതാ. അത്ഭുതമാർന്നൊളിയിൽ പ്രിയനോടെ രാജ്യത്തിലാക്കിയതാ. ദയ ലഭിച്ചോ നാം സ്തുതിച്ചിടുവോ അതിനു യോഗ്യൻ ക്രിസ്തുവത്രേ. ആമേൻ. ദയ ലഭിച്ചോ നാം സ്തുതിച്ചിടുവോ അതിനു യോഗ്യൻ ക്രിസ്തുവത്രേ. മാധുര്യരാഗമം ഗീതങ്ങളാലെ അവനെ നാം പുകഴ്ത്തിടാം. മാധുര്യരാഗമം ഗീതങ്ങളാലെ അവനെ നാം പുകഴ്ത്തിടാം. ആമേൻ. ദയ ലഭിച്ചോ നാം സ്തുതിച്ചിടുവോ അതിനു ഓ ദയ ലഭിച്ചോ നാം സ്തുതിച്ചിടുവോ അതിനു യോഗ്യൻ ക്രിസ്തുവത്രേ. മാധുര്യരാഗമം ഗീതങ്ങളാലെ അവനെ നാം പുകഴ്ത്തിടാം. മാധുര്യരാഗമം ഗീതങ്ങളാലെ അവനെ നാം പുകഴ്ത്തിടാം. ഓ മാധുര്യരാഗമം ഗീതങ്ങളാലെ അവനെ നാം പുകഴ്ത്തിടാം. മാധുര്യരാഗമം ഗീതങ്ങളാലെ അവനെ നാം വലിയവൻ praise the Lord. Hallelujah. Praise the Lord. Jesus. Hallelujah. Hallelujah. പ്രാർത്ഥനയ്ക്കായി വീണ്ടും ദൈവസന്നിധി നമ്മുടെ തലകളെ വണക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രാർത്ഥിക്കാമല്ലോ. കഴിഞ്ഞുപോയ ഓരോ ദിനങ്ങളിലും നമ്മെ നടത്തിക്കൊണ്ടുവന്ന ദൈവത്തോട് നന്ദി പറയുവാൻ ദൈവസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ അത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. ഇന്ന് രാവിലെ കാലം ദൈവം പ്രസാദിക്കുന്ന ഒരാരാധന ദൈവസന്നിധിയിൽ അർപ്പിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കേണ്ടതിന് കർത്താവിൻ്റെ കരങ്ങളേൽപ്പിച്ച് സഭായുഗത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമല്ലോ. പ്രൈസ് ദി ലോർഡ് ജീസസ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രൈസ് ദി ലോർഡ് ജീസസ്.
ഹല്ലേലൂയ. പരിശുദ്ധനെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. പ്രാർത്ഥിക്കാം. സഹോദരിമാരുടെ ഭാഗത്തു നിന്ന് ഗസ്യ പ്രാർത്ഥിക്കും. സഹോദരിമാരുടെ ഭാഗത്തു നിന്ന് റെജിബറും പ്രാർത്ഥിക്കും. हालेलुया। मैं स्वर्गीय पिता परमेश्वर धन्यवाद करते हैं परमेश्वर आज के सुंदर से दिन परमेश्वर आपके चरणों में हमें सरे को परमेश्वर हालेलुया एकत्रित होने आपने हमारे जीवन में मौका दिया इसलिए आपको धन्यवाद करते हैं परमेश्वर। आपने अपने गंभीर सरे को संभाला इसलिए आपको धन्यवाद करते हैं परमेश्वर हालेलुया। अपने बलवंत हाथों के नीचे परमेश्वर आपने हमें थामते हुए चलाया इसलिए आपको धन्यवाद करते हैं परमेश्वर हालेलुया। अनेक लोग इस दुनिया से चले गए परमेश्वर लेकिन आपने हमें से लोगों को संभाला सुरक्षित रखा इससे धन्यवाद करते हैं परमेश्वर हालेलुया। अपने कृपा और दया के निमित्त आपने हमें चलाया इसलिए आपको धन्यवाद करते हैं परमेश्वर हालेलुया। हमारी कोई बड़ाई नहीं परमेश्वर हालेलुया लेकिन आपके दया के अनुसार परमेश्वर हालेलुया प्रतिदिन जीने के लिए आपने हमारे जीवन में सहायता की इसलिए आपको धन्यवाद करते हैं परमेश्वर हालेलुया। अनेक लोग परमेश्वर रात को सोए परमेश्वर लेकिन सुबह उठ ना पाए परमेश्वर लेकिन आपने हमें उठकर खड़ा किया इसलिए आपको धन्यवाद करते हैं परमेश्वर हालेलुया। निरंतर हमें से के जीवन में परमेश्वर आपको धन्यवाद का बलिदान चढ़ाने के लिए आप सहायता मदद करना इसके लिए प्रार्थना करते हैं परमेश्वर हालेलुया। आज के सुंदर से दिन को आपके हाथों में सौंपते परमेश्वर हालेलुया। आपके वाणी सुनने के लिए परमेश्वर हालेलुया आपके आराधना करने के लिए परमेश्वर हालेलुया महिमा के साथ परमेश्वर हालेलुया आपका आराधना चढ़ाने के लिए परमेश्वर हालेलुया। आप हमारे मनों को आप तैयार करें परमेश्वर हालेलुया। आपने अब तक सच चलाया इसलिए आपको धन्यवाद करते हैं परमेश्वर हालेलुया। आपने गीत गाने मदद किया इसलिए आपको धन्यवाद करते हैं परमेश्वर हालेलुया। प्रार्थना के साथ परमेश्वर आपकी उपस्थिति में बैठने के लिए परमेश्वर हालेलुया हमें सरे को आप मदद करें परमेश्वर हालेलुया। आपके भजन संगीता से हमसे बातचीत करना परमेश्वर हालेलुया। अपने स्वर्गीय वाणी के द्वारा परमेश्वर हालेलुया अपने परमेश्वर के दास के द्वारा हमसे बात करना इसके लिए प्रार्थना करते हैं परमेश्वर हालेलुया। वो वाणी हमारे हर एक के जीवन में परमेश्वर आशीष का कारण होने के लिए आप सहायता करना इसके लिए प्रार्थना करते हैं परमेश्वर हालेलुया। रोग से पीड़ित हर एक व्यक्तियों को आपके हाथों में सौंपते परमेश्वर हालेलुया। अपने स्वर्गीय ओर से चंगाई और छुटकारा प्रदान करना इसके लिए प्रार्थना करते हैं परमेश्वर हालेलुया। मुसीबत तकलीफ में गुजर रहे हर एक व्यक्तियों को आपके हाथों में सौंपते हैं परमेश्वर हालेलुया। उनकी परेशानी हम नहीं जानते परमेश्वर हालेलुया लेकिन हर एक के परेशानियों को जानने वाला परमेश्वर आप है इसलिए आपको धन्यवाद करते हैं परमेश्वर हालेलुया। उनके दिलों के इच्छा के अनुसार परमेश्वर हालेलुया आप स्वर्ग से उत्तर देना इसके लिए प्रार्थना करते हैं परमेश्वर हालेलुया। हर एक व्यक्तियों को आपके हाथों में सौंपते हैं परमेश्वर हालेलुया। हमारे भिन्न भिन्न जगहों में रहने वाले हर एक व्यक्तियों को आपके हाथों में सौंपते हैं परमेश्वर हालेलुया। हर एक के साथ अपनी उपस्थितियां बनाए रखना इसके लिए प्रार्थना करते हैं परमेश्वर हालेलुया। एक और बार कलीसिया के परमेश्वर हर एक व्यक्तियों को आपके हाथों में सौंपते हैं परमेश्वर। बच्चे बूढ़े हर एक व्यक्तियों को आपके हाथों में सौंपते हैं परमेश्वर हालेलुया। हर एक को आप संभालना सुरक्षित रखना इसके लिए प्रार्थना करते हैं परमेश्वर हालेलुया। इन दिनों परमेश्वर आपके साथ परमेश्वर प्रार्थना में और लिपटे रहने के लिए आप हमें से हर एक को सहायता करना इसके लिए प्रार्थना करते हैं परमेश्वर हालेलुया। हमें से को आपके साथ और एक अच्छा रिश्ता बनाने के लिए परमेश्वर अभी हुए रिश्ते को परमेश्वर और मजबूत करने के लिए आप हमें सहायता करना इसके लिए प्रार्थना करते हैं परमेश्वर हालेलुया। हमें से की जीवन के हर एक गलती कमियों को आप क्षमा करना परमेश्वर हालेलुया। हर एक गलती कमियों को जांचने वाला परमेश्वर आप ही है हालेलुया। हर एक गलती कमियों को आप क्षमा करने एक और बार आपसे विनती करते हैं परमेश्वर हालेलुया। आपने अब तक हमें से हर एक को परमेश्वर हमारे गलतियों को कमियों को क्षमा कर खड़ा किया इसलिए आपको धन्यवाद करते हैं परमेश्वर हालेलुया। हम में से कोई भी बड़े योग्य नहीं है परमेश्वर हालेलुया लेकिन आपने अपने लहू के द्वारा हमें मोल खरीदा इसलिए आपको धन्यवाद करते हैं परमेश्वर हालेलुया। एक बार परमेश्वर आज की संगति को आपके हाथों में सौंपते हैं परमेश्वर हालेलुया। अपनी उपस्थिति से आप हमसे बात करना इसके लिए प्रार्थना करते हैं परमेश्वर। सारा आदर में आपको देते हैं। प्रार्थना सुन के उत्तर देना यीशु मसीह के नाम से मांगते हैं आमीन। നല്ല പിതാവേ അനുഗ്രഹീതമായ കർത്താവേ നല്ല ഈ രാത്രി നല്ല ഈ പാൽവിളക്കായി നന്ദിയോടെ ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്ന കർത്താവേ വാഴ്ത്തുന്നു വീണ്ടും അപ്പാ ഈ അനുഗ്രഹയുടെ പാലക്കാലം കർത്താവേ ചുരുക്കം പേരായ എൻ്റെ പ്രിയൻ്റെ മോദം നോക്കുവാൻ കർത്താവേ നീ ഞങ്ങളുടെ നല്ല ഭാഗ്യത്തിനായി നന്ദിയോടെ സ്തോത്രം കർത്താവേ ഈ മരുപ്രയാണത്തിൽ നീയോടെ എൻ്റെ ദൈവം ഞങ്ങളെ സൂക്ഷിച്ചു പരിപാലിച്ചു സഹായിച്ചു ഹല്ലേലൂയ അനവധി കഷ്ടങ്ങൾ പ്രയാസങ്ങൾ കർത്താവേ ഹല്ലേ ജീവിതത്തിൽ കർത്താവേ ഹാൽ കടന്നു വന്നപ്പോൾ അവിടെ എല്ലാം എൻ്റെ ദൈവം ഞങ്ങളെ സൂക്ഷിച്ചു ഒന്നുപോലും കുറയാതെ ഞങ്ങളെ സൂക്ഷിച്ചല്ലോ പരിപാലിച്ചല്ലോ സഹായിച്ചല്ലോ കർത്താവേ നന്ദി യേശുവേ നന്ദി കർത്താവേ
കർത്താവേ, നീ ഞങ്ങൾ കാണിച്ച മഹാകരുണയ്ക്കായി, ഞങ്ങൾ മഹാദയക്കായി കർത്താവേ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളെ മിടുക്കോ ഞങ്ങളുടെ കഴിവൊന്നുമല്ല ഞങ്ങൾ നിർത്തിയത്. എന്റെ ദൈവം ഞങ്ങൾ കാണിക്കുന്ന മഹാമനസ്സരിവിനെയോർ നന്ദിയോടെ സ്തോത്രം കർത്താവേ, സ്തോത്രം ദൈവമേ. സഭായോഗത്തെ അപകരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗ്ഗം അനുഗ്രഹിക്കണമേ കർത്താവേ. ഹല്ലേലൂയ. പാടുവാൻ കർത്താവേ ഞങ്ങളെ ബലപ്പെടുത്തി, പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ ശക്തി അനുഗ്രഹിക്കാൻ നന്ദിയോടെ സ്തോത്രം കർത്താവേ, നന്ദിയോടെ സ്തോത്രം കർത്താവ്. ഹല്ലേലൂയ. കടന്നു വന്ന കർത്താവേ, മക്കളെ ഓരോ സ്വർഗ്ഗം അനുഗ്രഹിക്കണമേ. എന്റെ കുഞ്ഞുങ്ങൾ സർവ്വ ആവശ്യത്തിന്മേൽ സ്വർഗ്ഗത്തെ പ്രവർത്തിക്കണമേ കർത്താവേ. ഞങ്ങളുടെ സഭ അനുഗ്രഹിക്കണമേ കർത്താവേ. സഭയെ വിശാലമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവേ, സഭ കർത്താവേ, ദേശത്ത് അനേക ആശ്വാസമാക്കി തീർക്കുവാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങളുടെ സഭയുള്ള ഓരോ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്വർഗ്ഗം അനുഗ്രഹിക്കാൻ മാനിക്കുകയും ചെയ്യണമേ കർത്താവേ. എന്റെ കുഞ്ഞുങ്ങളുടെ സർവ്വ ആവശ്യത്തിന്മേൽ സ്വർഗ്ഗത്തെ പ്രവർത്തിക്കണമേ. രോഗത്താൽ ഭാരപ്പെട്ട കർത്താവേ, എന്റെ കുഞ്ഞുങ്ങളെ സൗഖ്യമാക്കണമേ കർത്താവേ. ഹല്ലേലൂയ. മനവിശുദ്ധ ഭാരപ്പെട്ട കർത്താവേ, മക്കൾക്ക് ആശ്വാസം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് വിഷയത്തിലും ഭാരപ്പെട്ടിരിക്കുന്ന വിഷയ സ്വർഗ്ഗത്തെ കാലം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ദൈവാസയെ കുടുംബമായി ഓർത്ത് പ്രാർത്ഥന സ്വർഗ്ഗം അനുഗ്രഹിക്കാൻ മാനിക്കുകയും ചെയ്യണമേ. എല്ലാ കൃപകൾക്കായി ഞങ്ങൾക്ക് സ്തുതിക്കുന്ന കർത്താവേ വാഴ്ത്തുന്നു. സർവ്വ ആവശ്യത്തിന് സ്വർഗ്ഗത്തെ കാലം പ്രവർത്തിക്കണമേ. സ്വർഗ്ഗം സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങളെ, യൗവനക്കാരെ, മുതിർന്നവരെ എല്ലാവരും ഓരോ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ സമസ്തം താഴ്ത്തുന്ന പാഹര്യങ്ങളെ കുടുംബമായി താഴ്ത്തി ഏൽപ്പിക്കുന്നു. നടത്തിയ എല്ലാ കൃപകൾക്കായി ഞങ്ങളെ സ്തുതിക്കുന്ന കർത്താവേ വാഴ്ത്തുന്നു. അല്പമായി ബോധ്യങ്ങൾ സംസാരിക്കുന്ന കർത്താവേ, മറക്കണമേ. ജീവിതങ്ങളെ സഹായിച്ചാട്ട് പറഞ്ഞു മാത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രൈസ് ദി ലോർഡ്. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് ഒരു പാട്ടിന്റെ ചില അടികൾ പാടിയതിനു ശേഷം സങ്കീർത്തനം വായിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. മഹൽ സ്നേഹം മഹൽ സ്നേഹം പരലോക പിതാവ് മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു. മഹൽ സ്നേഹം മഹൽ സ്നേഹം പരലോക പിതാവ് മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു. മകനെ മരിപ്പതിനായി മകനെ മരിപ്പതിനായി മരനെ കുരിശിൽ കൈവെടിഞ്ഞു. മകൾ സ്നേഹം മകൾ സ്നേഹം പരലോക പിതാവ് മകനെ മരിപ്പതിന കുരിശിൽ കൈവെടിഞ്ഞു. മരണത്താൽ മറയാത്ത മകൾ സ്നേഹപ്രഭയാ പിരിയാബന്ധമാണിതു യുഗകാലം വരെയും. മരണത്താൽ മറയാത്ത മകൾ സ്നേഹപ്രഭയാ പിരിയാബന്ധമാണിതു യുഗകാലം വരെയും. പിരിയാബന്ധമാണിതു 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 യുഗകാലം വരെയും. മഹൽ സ്നേഹം പരലോക പിതാവ് മകനെ മരിപ്പതിനായി കുരിശിൽ കൈവെടിഞ്ഞു. 91 സങ്കീർത്തനം വാക്യപ്രതിവാക്യങ്ങളായി വായിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. സാംസ് 91 പ്രാർത്ഥനയോടെ സാവകാശമായി ഉച്ചത്തിൽ വായിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഒടുവിലത്തെ വാക്യം ചേർന്ന് വായിക്കാം. 91 സങ്കീർത്തനം സാംസ് 91. അത്യുന്നതന്റെ മറയിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ അവൻ നിന്നെ വേട്ടക്കാരന്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും
നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു, നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. നിന്റെ എല്ലാ വഴികളും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടിയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും, എൻ്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്. ഈ ചൂടേറിയ മരുഭൂമിയിൽ ഒരു പകൽക്കാലം കൂടെ നമ്മുടെ വീണ്ടെടുപ്പുകാരനെ ആരാധിപ്പാൻ ദൈവം നമുക്ക് സാവകാശം ഒരുക്കിയല്ലോ. കഴിഞ്ഞ 8 മാസക്കാലം കർത്താവ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മെ സഹായിക്കുകയും നമ്മെ ശക്തീകരിക്കുകയും ചെയ്തു. ഈ 9-ാം മാസത്തിൻ്റെ 5-ാം തീയതി രാവിലെ സമയം കർത്താവിൻ്റെ പാദപീഠത്തിൽ നന്ദിയുള്ളവരായി വരുവാൻ ദൈവം നമ്മെ സ്നേഹിച്ചു. അതോർത്ത് ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. അതേ മഹാമാരിയുടെ നടുവിൽ എത്രയോ ജീവിതങ്ങൾ ഈ ലോകം വിട്ട് അവർ കടന്നുപോയി. എന്നാൽ അവിടെയൊക്കെ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം അത് നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നു. അതോർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഇന്ന് രാവിലെ കാലം ദൈവത്തിൻ്റെ വിശ്വസ്തരുടെ കരങ്ങളിൽ നമ്മെ തന്നെ താഴ്ത്തി സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ചില കോറസുകൾ പാടി കർത്താവിന് മഹത്വം കൊടുക്കാം. വഴി നടത്തും. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലവൻ പുതുവഴി തുറന്നിടുമേ. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലവൻ പുതുവഴി തുറന്നിടുമേ. നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. കഷ്ടങ്ങളിൽ നല്ല തുണയേ
ആപത്തിൽ രോഗത്തിൽ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. എന്റെ യേശുവേ എനിക്കു നല്ലവൻ, അവനെന്നും എന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ പ്രയാസങ്ങളിൽ മനമേ അവൻ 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 മതിയായവൻ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടി യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവ്. മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവ്. സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ. സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവ്. കുഞ്ഞാ
ഹല്ലേലൂയ അങ്ങയുടെ കൃപകളെ പ്രാപിപ്പാൻ ഹല്ലേലൂയ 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 യേശുവിന്റെ രക്തത്താൽ സ്വയം ഹല്ലേലൂയ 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 കർത്താവിന് മഹത്വം ഹല്ലേലൂയ മഹത്വത്തിന്റെ ദൈവത്തിന് ഹല്ലേലൂയ താങ്ക് യു ഹല്ലേലൂയ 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 രാജാവിന്റെ മഹത്വം ഹല്ലേലൂയ ദൈവസനെ പ്രാർത്ഥിക്കാൻ കുഞ്ഞമ്മർ പ്രാർത്ഥിച്ചാട്ടെ. ആദ്യം മുതൽ കർത്താവേ ഇത്രത്തോളം ഞങ്ങളോട് കൂടിയിരുന്നു, നല്ല പാട്ടുകളെ തന്നു, നല്ല പ്രാർത്ഥനകളെ തന്നതിനായി സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. കർത്താവെ വായിച്ചു കേട്ട സങ്കീർത്തനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അതിൽ കൂടി നല്ല നല്ല വചനങ്ങളെ കർത്താവ് ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങളെ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അത് ഹൃദയത്തിൽ പതിയുവാനും കർത്താവ് പ്രകാരം ജീവിക്കാനുമുള്ള കൃപശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ കർത്താവെ അവസാനത്തോളം അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളോട് കൂടിയിരിക്കണം. യേശു നാം തന്നെ ആമേൻ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിക്കാം. അനുഗ്രഹീതമായ രാവിലെ സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. രാവിലെ സമയം പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഭവനങ്ങളിലായിരിക്കുന്നവർക്കും, ചർച്ചിലായിരിക്കുന്നവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് രാവിലെ കാലം സന്തോഷമുള്ള അതരങ്ങളോടുകൂടെ ദൈവത്തെ സ്തുതിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കട്ടെ. ചില മാസങ്ങളായി ആലയത്തിൽ എല്ലാവർക്കും വന്ന് ആരാധിപ്പാൻ കഴിയാതെ വളരെ കുറച്ച് പേർ മാത്രം വന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് പോലെ കാലം വളരെ മാസങ്ങൾക്ക് ശേഷം റജിവറും സാലമ സിസ്റ്ററും അവർ കേരളത്തിലായിരുന്നു. അവർ ക്ഷേമത്തോടെ മടങ്ങി വന്നു. ആലയത്തിൽ രാവിലെ കാലം വരുവാൻ ദൈവം അവരെ ബലപ്പെടുത്തി. കുഞ്ഞുവാൻ ബ്രദർ സുമി, ജോണു അത് ചില മാസങ്ങൾക്ക് ശേഷം വരുവാൻ കർത്താവ് അവസരം കൊടുത്തു. എല്ലാവരെയും ഓർത്ത് കർത്താവിനോട് നന്ദി പറയുന്നു. ഇന്ന് രാവിലെ കാലം ദൈവസന്നിധിയിൽ വാടിയ ഒരു മുഖത്തോടുകൂടെ ഇരിക്കേണ്ട ആവശ്യമില്ല. കാര്യം പുറകോട്ട് ഒരല്പം പുറകോട്ട് ഇറങ്ങി നോക്കുമ്പോൾ ദൈവം നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ ദേശത്തെയൊക്കെ പരിപാലിച്ച ദൈവത്തിൻ്റെ പരിപാലനത്തെ ഓർക്കുമ്പോൾ ഇന്ന് രാവിലെ കാലം നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കുവാനിടയാകട്ടെ. ഒരു നല്ല ഗ്ലോറി പറഞ്ഞാട്ടെ. അല്ലെങ്കിൽ പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്. നിങ്ങളെ കൂട്ടായ്മയിലേക്ക് വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഒരു സമയത്ത് നാം ദൈവിക കൂട്ടായ്മയിൽ നിന്ന് വളരെ അകന്ന് സഞ്ചരിച്ചവരായിരുന്നു. എഫെസോസിലെ വിശ്വാസികളോട് പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾ മുമ്പേ ദൂരസ്ഥരായിരുന്നു, മുമ്പേ നിങ്ങൾ ഇരുളിലായിരുന്നു, എന്നാൽ ഇപ്പോൾ നിങ്ങൾ സമീപസ്ഥരായി തീർന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കർത്താവിൽ വെളിച്ചമുള്ളവരായി തീർന്നിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒരു സമയത്ത്
ആത്മീയ കൂട്ടായ്മകളിൽ നിന്ന് വളരെ അകന്ന് സഞ്ചരിച്ച നമ്മെ കാലാകാലങ്ങളിൽ സമയാസമയങ്ങളിൽ കർത്താവിൻ്റെ സ്നേഹം നമ്മെ തേടി വന്ന് ദൈവിക കൂട്ടായ്മയിലേക്ക് നമ്മെ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്ന ദൈവം ആരാണ്? വിശ്വസ്തനായ ദൈവമാണ്. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്ന ദൈവം വിശ്വസ്തനായതുകൊണ്ട് പല സ്ഥലത്തും കൂട്ടായ്മയ്ക്ക് വേണ്ടി അതേ ദൈവം വിളിച്ചപ്പോൾ ചില സ്ഥലത്ത് ഒറ്റയ്ക്ക് ഒരാൾ മാത്രം, ചില സ്ഥലത്ത് ആദ്യമായി ഒരു ഭവനം മാത്രം. എന്നാൽ വിശ്വസ്തനായ ദൈവം എന്ത് ചെയ്തു? അതെ, ആളുകളെ എഴുന്നേൽപ്പിച്ചു, ഭവനങ്ങളെ എഴുന്നേൽപ്പിച്ചു, കൂട്ടായ്മയ്ക്ക് വിശാലത നൽകി. അതെ, കാര്യം എന്താണ്? വിളിച്ച ദൈവം ആരാണ്? വിശ്വസ്തനായത് കൊണ്ട് എന്ത് ചെയ്തു? നമുക്ക് ആത്മീയ കൂട്ടായ്മകളിൽ സന്തോഷിച്ച് മുന്നോട്ട് പോകത്തക്കോണം ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ ഈ അടുത്ത നാളുകളിലായി കൊറോണ വൈറസിന്റെ വ്യാപാര നിമിത്തം നമ്മുടെ കൂട്ടായ്മകൾ പഴയതുപോലെ അതെ നമുക്ക് കൂടി വരുവാൻ സാധിക്കാതെ വളരെ പ്രയാസത്തിലായിരുന്നെങ്കിൽ തന്നെയും ദൈവമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മ ബന്ധം മുറിഞ്ഞു പോകാതെ സൂക്ഷിപ്പാൻ ദൈവം നമ്മെ ശക്തീകരിച്ചത് ഓർത്ത് ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ദൈവത്തിന് മഹത്വം. ദൈവത്തിന്റെ മക്കളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരെ ദൈവം കൂട്ടായ്മയിലേക്ക് വിളിച്ചത് കൊണ്ട് ഏത് ഇടുങ്ങിയ സാഹചര്യത്തിലും അവര് ദൈവിക കൂട്ടായ്മയിൽ സന്തോഷിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ദൈവത്തിന് സ്തോത്രം. അതിന്റെ ഒരു തെളിവ് പൗലോസും ശീലാസും കാരാഗ്രഹത്തിന്റെ ഉൾമുറിയിൽ അവിടെ കാല് ബന്ധിച്ചിട്ടിരിക്കുകയാണ്. എങ്കിലും അർദ്ധരാത്രി സമയമായപ്പോൾ അവര് പ്രാർത്ഥിച്ച് പാടി ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ തുടങ്ങി. ഇന്ന് രാവിലെ കാലം ദൈവത്തിന്റെ വൈതങ്ങളെ നമ്മുടെ ആത്മീയ കൂട്ടായ്മകളിൽ നാം ആഗ്രഹിക്കുന്നത് പോലെ വിശാലമായ സാവകാശങ്ങൾ ലഭിക്കാതെ ഇടുങ്ങിയ സാഹചര്യത്തിലും നാം ആയിരിക്കുമ്പോൾ അവിടെയും ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ നമ്മുടെ അന്തരംഗം വാഞ്ചിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന് സ്തോത്രം. അതേ, അപ്പോസ്തലൻ യോഹന്നാൻ പത്മോസ് ദ്വീപിൽ അവൻ നാടുകടത്തപ്പെട്ടവനായി പത്മോസിലായിരിക്കുക. കറുത്ത ദിനമായപ്പോൾ അവൻ എന്ത് ചെയ്തു? ആത്മവിവശനായി. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ആരാധന ആത്മനിറവിന്റെ ആരാധനയായിരിക്കണം. ആത്മനിറവിന്റെ ആരാധന അതെ വെളിപ്പെടണം. അപ്പൊ യോഹന്നാൻ അപ്പോസ്തലൻ അതെ നിറവിനേക്കാൾ കുറച്ചും കൂടെ എന്താണ്? ആത്മ വിവശതയിലേക്ക് അതെ കടന്നുപോയി. അതെ, അനേക ബുദ്ധിജീവികൾക്ക്, ബുദ്ധിമാന്മാർക്ക്, അതെ തത്വചിന്തകന്മാർക്ക് മറഞ്ഞു കിടന്ന എത്രയോ ആത്മീയ മർമ്മങ്ങളുടെ കലവറ തുറന്ന് യോഹന്നാനെ ദൈവം കാണിക്കുകയാണ്. പ്രൈസ് ദി ലോർഡ്. ഇപ്പൊ ദൈവത്തിന് മക്കളെ നാം എത്രത്തോളം ദൈവസന്നിധിയിൽ അതെ അടുത്ത് ചെല്ലുന്നുവോ അത്രത്തോളം ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാവിലെ കാലം സ്വർഗത്തിലെ ദൈവം നമ്മെ ധാരാളമായി സഹായിക്കട്ടെ. അത് ഇന്ന് രാവിലെ കാലം വായിച്ച സങ്കീർത്തനത്തിന്റെ 1, 2 വേദവാക്യങ്ങൾ വായിക്കാമല്ലോ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, അതെ, യഹോവയെ കുറിച്ച് അവൻ എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവം എന്ന് പറഞ്ഞു. ആരാണ് പറയുന്നത്? ആരാ പറയുന്നത്? അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നവൻ, സർവശക്തന്റെ നിഴൽ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. ദൈവ സാന്നിധ്യത്തിൽ വസിക്കുന്ന, പാർക്കുന്ന ഒരു ദൈവ പൈതലിന് എല്ലാ കാലത്തും പറയാൻ ചിലതുണ്ട്. ഏത് മഹാമാരിയുടെ നടുവിലും, ഏത് കൊടുങ്കാറ്റിന്റെ നടുവിലും അത് അവർക്ക് പറയാൻ ചില കാര്യങ്ങളുണ്ട്. അവിടെ ദൈവത്തെ കുറിച്ച് പറയുവാൻ. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. അതെ, ലോകത്തെ കുറിച്ചോ ലോകമഹിമങ്ങളെ കുറിച്ചോ ലോകത്തിലെ കാര്യങ്ങളെ കുറിച്ചോ പറയുന്നതിനേക്കാൾ ഉപരി
ദൈവത്തെ കുറിച്ച് പറയാൻ അവർ വാഞ്ചിക്കുകയാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? യഹോവയെ കുറിച്ച് അവൻ എന്റെ സങ്കേതമാണ്, അവൻ എന്റെ കോട്ടയാണ്, ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവമാണ്. ഇന്ന് രാവിലെ കാലം ചിന്തിക്ക്, എന്റേതെന്ന് പറയാൻ നമുക്ക് എന്തുണ്ട്? ഞാൻ പറയാം, എന്റെ പേന, എന്റെ വീട്, ഇതൊക്കെ എന്താണ് എന്റെ എന്ന് പറയുമ്പോൾ ഇതൊക്കെ താൽക്കാലികമാണ്. പെട്ടെന്ന് നാം നോക്കി നിൽക്കുമ്പോൾ തന്നെ, അത് കേരളത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോ നോക്കി നിന്നപ്പോ തന്നെ അവരുടെ മുമ്പിൽ നിന്ന് അവരുടെ വീട് എന്ത് ചെയ്തു? ഒഴുകിപ്പോയി. വളരെ പണം ചെലവിട്ട വീടുകൾ അവര് നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒഴുകി മറ്റൊരു സ്ഥലത്തേക്ക് പോയി. ഞാൻ പറഞ്ഞത്, ഇവിടെ എന്റേതെന്ന് പറയുമ്പോൾ അതെല്ലാം നീക്കം വരുന്നതാണ്, താൽക്കാലികമാണ്. ആമേൻ. എന്നാൽ എന്റെ സങ്കേതമാണ്, എന്റെ കോട്ടയാണ്, എന്റെ മറിവിടമാണ് എന്ന് ദൈവത്തെ കുറിച്ച് നാം പറയുമ്പോൾ എന്താണ്? അതൊരിക്കലും മാറിപ്പോകുന്നില്ല. അത് എന്നും എന്നും നമുക്ക് പറയത്തക്കോണം അവൻ നമ്മുടെ സങ്കേതമാണ്, അവൻ നമ്മുടെ കോട്ടയാണ്, മാത്രമല്ല അവൻ നമ്മുടെ ദൈവമാണ്, ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവമാണ്. പ്രൈസ് ദി ലോർഡ്. ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് ദൈവത്തിലെ ആശ്രയം പഴയതിനേക്കാൾ വളരെ കുറഞ്ഞ ഒരു സമയമാണ്. പഴയ കാലങ്ങളിൽ അതേ ഭക്തന്മാരുടെ വീടുകളിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായാലും അവർ എവിടെ ആശ്രയിക്കും? ദൈവത്തിൽ ആശ്രയിക്കും. പശുവിന്റെ കാര്യമായാലും, കോഴിയുടെ കാര്യമായാലും, വളർത്തു നായയുടെ കാര്യമായാലും, അത് മക്കളുടെ കാര്യമായാലും, ഏത് കാര്യമാണെങ്കിലും അത് എവിടെ കൊണ്ടുവരും? എവിടെ കൊണ്ടുവരും? ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഒന്ന്, അവർക്ക് വേറെ പോകാൻ മാർഗമൊന്നുമില്ല. മറ്റൊന്ന്, അവരുടെ ദൈവം അവരെ എല്ലാ കാര്യത്തിലും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവം അവർക്ക് വിളിച്ചു പറയാനുണ്ട്. ഇന്ന് രാവിലെ കാലം ദൈവത്തിന്റെ പൈതലെ, നാം ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മുടെ ഹൃദയം വാഞ്ചിക്കുന്ന എന്തുകൊണ്ട്? നമ്മുടെ ദൈവത്തെ കുറിച്ചുള്ള അറിവാണ് നമ്മളെ ദൈവത്തിൽ ആശ്രയിക്കാൻ ഉത്സാഹിപ്പിക്കുന്നത്. ദൈവത്തെ കുറിച്ചുള്ള അറിവ്. ദൈവം ആരാണ്? ദൈവം ആരാണ്? ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചാൽ ലജ്ജിച്ചു പോകുമോ? അതെ. അപ്പോൾ ലജ്ജിച്ചു പോകത്തില്ല എന്ന് അറിയുന്ന ഓരോ ദൈവത്തിൽ എന്ത് ചെയ്യുന്നു? ഏതൊരു വിഷയത്തിന്റെ നടുവിലും ദൈവത്തിൽ ആശ്രയിക്കാൻ മടി കാണിക്കുന്നില്ല. അവൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. പ്രൈസ് ദി ലോർഡ്. ഇന്ന് രാവിലെ കാലം നമ്മുടെ ദൈവാശ്രയം കുറച്ചുകൂടെ ഒന്ന് കൂടിയാൽ വളരെ അനുഗ്രഹമാണ്. അത് ലോകത്തിൽ ആശ്രയിക്കുന്നതിനേക്കാളും, ലോക മനുഷ്യരെ ആശ്രയിക്കുന്നതിനേക്കാളും, ലോകത്തിലെ വലിയവരിൽ ആശ്രയിക്കുന്നതിനേക്കാളും ദൈവത്തിൽ ആശ്രയിക്കുന്നത് നമ്മെ സംബന്ധിച്ച് ഏറ്റവും നല്ലതെന്ന് നാം നമ്മുടെ അനുഭവത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. ദൈവത്തിൽ ആശ്രയിക്കുക. ചില വേദവാക്യങ്ങൾ വേഗത്തിൽ നമുക്ക് വായിക്കാം. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം, അതിന്റെ 19-ാം അധ്യായം 14-ാം വാക്യം വായിച്ചാട്ട്. 2 Kings chapter 19 verse 14. ദൂതന്മാരുടെ കയ്യിൽ നിന്ന് എഴുത്തു വാങ്ങി വായിച്ചു. ഹിസ്കിയാവ് യഹോവയുടെ ആലയത്തിൽ ചെന്ന് യഹോവയുടെ സന്നിധിയിൽ അത് വിടർത്തി. ഹിസ്കിയാവ് യഹോവയുടെ മുൻപാകെ പ്രാർത്ഥിച്ചു പറഞ്ഞു. നോക്ക്, ഇവിടെ ഹിസ്കിയാ രാജാവ് ഒരു വലിയ പ്രശ്നത്തിന് മുമ്പിൽ എത്തിയിരിക്കുക. പ്രശ്നം എന്താണ്? അശൂർ രാജാവ് തനിക്കെതിരെ വരികയാണ്. എഴുത്ത് കൊടുത്തു വിട്ടിരിക്കുക. ദൂതന്മാരുടെ കൈവശം അത് എഴുത്ത് കൊടുത്തു വിട്ടിരിക്കുകയാണ്. പുറകെ ആര് വരികയാണ്? അശൂർ രാജാവും സൈന്യവും വരാൻ വേണ്ടി എല്ലാം തയ്യാറെടുപ്പോടുകൂടി ആയിരിക്കുകയാണ്. അവൻ വരികയാണ്.
ഹിസ്കിയാവ് എന്ത് ചെയ്യാണ്? ഒരു രാജാവ് എന്ന നിലയിൽ സൈന്യത്തെ ഒരുക്കി, സൈന്യത്തെ ശക്തിപ്പെടുത്തി, അതെ, അശൂരിന്റെ ശക്തിയെ നേരിടാൻ വേണ്ടി ഒരുങ്ങേണ്ടതിന് പകരം അവൻ എവിടേക്ക് ചെന്നു? അവൻ ആലയത്തിലേക്ക് ചെന്നു. ആലയത്തിലേക്ക് ചെന്നിട്ട് എന്ത് ചെയ്യുന്നു? ദൂതന്മാരുടെ കൈവശം കൊടുത്തയച്ച ആ എഴുത്ത് വാങ്ങി എന്ത് ചെയ്തു? യഹോവയുടെ സന്നിധിയിൽ അത് വിടർത്തി എന്ന് പറഞ്ഞാൽ ആ വിഷയം തമ്പുരാന്റെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. തമ്പുരാന്റെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഹിസ്കിയാവ് പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഇസ്രായേലിന്റെ ദൈവമായ യഹോവേ, നീ ഒരുത്തൻ മാത്രം ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും ദൈവമാകുന്നു. നീ ആകാശത്തെയും ഭൂമിയെയും നോക്ക്, ദൈവത്തെ കുറിച്ചുള്ള വലിയ അറിവിന്റെ വെളിച്ചത്തിൽ ദൈവം ആരാണെന്ന് പറയുന്നു. വായിച്ച വാക്യങ്ങളിൽ ഇസ്രായേലിന്റെ ദൈവമായ യഹോവേ, നീ ഒരുത്തൻ മാത്രമാണ് ദൈവം. അടുത്തത്, ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും നീ ദൈവമാണ്. പ്രൈസ് ദി ലോർഡ്. അപ്പൊ നീ ഒരുത്തൻ മാത്രമാണ് ദൈവം, മാത്രമല്ല ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും നീ മാത്രമാണ് ദൈവം. താഴോട്ട് വായിച്ചേ. നീ ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയവനാണ്. നോക്ക്, ദൈവത്തെ കുറിച്ചുള്ള ആഴമായ അറിവിന്റെ വെളിച്ചത്തിൽ ഹിസ്കിയാവ് വേറെ എങ്ങോട്ടും ഓടിയില്ല. വിഷയങ്ങൾ വന്നപ്പോൾ തമ്പുരാന്റെ അടുക്കലേക്ക് ഓടി വന്ന് തമ്പുരാനോട് വിഷയം ഷെയർ ചെയ്യാൻ തുടങ്ങി. പ്രൈസ് ദി ലോർഡ്. ഇന്ന് രാവിലെ കാലം ദൈവത്തിന്റെ പൈതങ്ങളെ, ദൈവാശ്രയം കുറഞ്ഞു പോയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമായിരിക്കുന്നത് നമ്മുടെ ആശ്രയ ജീവിതം പുതുക്കി നമ്മുടെ വിഷയങ്ങളുമായി കർത്താവിന്റെ അടുക്കൽ വന്ന് അതേ മുട്ടിക്കൊണ്ടിരിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. പ്രൈസ് ദി ലോർഡ്. അങ്ങനെ ഹിസ്കിയാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അതെന്താണ്? താഴോട്ട് വായിച്ചാട്ടെ. നോക്കണമേ, ജീവനുള്ള ദൈവത്തെ നിന്ദിപ്പാൻ അയച്ചിരിക്കുന്ന സൻഹെരീബിന്റെ വാക്ക് കേൾക്കണമേ. യഹോവേ, അശൂർ രാജാക്കന്മാർ ആ ജാതികളെ നോക്ക്, അവര് ചെയ്ത കാര്യങ്ങളൊക്കെ ഹിസ്കിയാവിന് അറിയാം. അശൂർ രാജാക്കന്മാർ ചെയ്തത് അതൊക്കെ അറിയാമെങ്കിലും തന്റെ ദൈവം ആരാണ്, ആകാശത്തെയും ഭൂമി ഉണ്ടാക്കിയവനാണെന്നും സകല രാജ്യങ്ങൾക്കും അവൻ ദൈവമാണെന്നും അറിയാവുന്നത് കൊണ്ട് തന്റെ വിഷയം കർത്താവിന്റെ മുമ്പിൽ വെച്ച്, ദൈവത്തിന്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പ്രവാചകനിൽ കൂടെ അത് തനിക്ക് ആലോചന കിട്ടി. അവൻ ഇങ്ങോട്ട് വരത്തില്ല, അവൻ അമ്പയ്യത്തില്ല, അവൻ വാട ഓരത്തില്ല, അവൻ വന്ന വഴിക്ക് തന്നെ അവൻ തിരിച്ചു പോകും എന്ന് അതിനുള്ള ആലോചന കിട്ടി. മാത്രമല്ല, അന്ന് രാത്രി യഹോവയുടെ ഒരു ദൂതൻ അശൂർ പാളയത്തിൽ ഇറങ്ങി വന്ന് 1,85,000 പേരെ ഒരു ദൂതൻ സംഹരിച്ചു. എന്ന് പറഞ്ഞാൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ഏതൊരു കാലത്തും അതെ വെളിപ്പെടുന്ന ദൈവത്തിന്റെ ശക്തി അശൂർ പാളയത്തിൽ വെളിപ്പെട്ടു. ഇന്ന് രാവിലെ കാലം ദൈവത്തിന്റെ പകല് ഈ കാലഘട്ടത്തിലും ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിന്റെ ശക്തി ദൈവം വെളിപ്പെടുത്തും. അതിന് യാതൊരു സംശയമില്ല. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ആരംഭത്തിലൊക്കെ നമുക്ക് തോന്നിപ്പോകും, ഈ കാര്യം നടക്കുമോ, ഇത് സാധിക്കുമോ, ഈ രോഗം സൗഖ്യമാകുമോ എന്നൊക്കെയുള്ള ചിന്തകൾ വന്ന് നമ്മളെ പതറിപ്പിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ ആശ്രയിക്കുന്ന ഭക്തന്മാരെ അറിയുന്ന ദൈവം അവരെ സഹായിപ്പാൻ മതിയായവനാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇന്നും ദൈവം എന്ത് ചെയ്യുന്നു? ആശ്രയിക്കുന്നവർക്ക് വേണ്ടി തന്റെ ശക്തി വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യേശുവിന്റെ രക്തത്താൽ ക്ഷേമെടുക്കുകയാണ്. രാവിലെ കാലം നാം എത്രത്തോളം ദൈവത്തിൽ ആശ്രയിക്കുമോ അത്രത്തോളം ദൈവിക വിടുതൽ. സ്തോത്രം, സ്തോത്രം. യഹൂദ ബാലന്മാര് അത് രാജാവ് നിർത്തിയ ബിംബത്തെ നമസ്കരിക്കുന്നില്ല എങ്കിൽ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും. അവർ രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉത്തരം പറയേണ്ട ആവശ്യമൊന്നും ഇല്ല. ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ ഈ തീയിൽ നിന്ന് വിടിയിപ്പാൻ ശക്തന. ഇനി വിടുവിച്ചില്ല എങ്കിൽ തന്നെയും നീ നിർത്തിയ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കത്തില്ല. തീ 7 മടങ്ങായി ജ്വലിപ്പിച്ചു.
എന്നാലും യഹൂദ ബാലന്മാരുടെ വാക്കിന് മാറ്റമില്ല. അവർ അത് മാറാതെ, അവർ പതറാതെ അവർ ഉറച്ചു നിൽക്കുകയാണ്. അവരെ എരിയുന്ന തീച്ചൂളയിലേക്ക് അതെ കൊണ്ടിട്ടു. അത് എന്താണ് സംഭവിച്ചത്? അത് രാജാവ് നോക്കിയിട്ട് പറയുന്നു, നമ്മൾ 3 പേരെ ഇട്ടത്, ഇപ്പോൾ 4ാമത് ഒരാള് നടക്കുന്നു, അവൻ ദൈവപുത്രനോട് സമനായിരിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ജീവിതത്തിൽ തീച്ചൂള പോലെ ഉള്ള അനുഭവങ്ങൾ വരുമ്പോൾ, അത് 7 മടങ്ങായി ജ്വലിക്കുന്ന അനുഭവങ്ങൾ വരുമ്പോൾ, അവരെ ഒറ്റയ്ക്ക് വിട്ടേച്ച് മാറി മൗനം പാലിച്ചിരിക്കുന്ന ദൈവത്തെ അല്ല അതെ നാം സേവിക്കുന്നത്. 4ാമനായി ഇറങ്ങി വന്ന് തന്നിൽ ആശ്രയിക്കുന്നവരെ ഒരു കേട് കൂടാതെ വിടുവിച്ചെടുക്കുന്ന ഒരു ദൈവത്തെയാണ്. ഇപ്പോൾ ഈ മഹാമാരിയുടെ സമയത്ത് നമ്മുടെ ഒരു കഴിവുകൊണ്ടും അല്ല നമ്മൾ സുരക്ഷിതരായിരുന്നു. കൈ കഴിയതുകൊണ്ടും അകലം പാലിച്ചതുകൊണ്ടും ഒന്നുമല്ല. നമ്മൾ ദൈവം നമ്മളെ സൂക്ഷിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. കൈ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞാലും ചില സ്ഥലങ്ങൾ, മിക്കവാറും സ്ഥലങ്ങളൊക്കെ പോയപ്പം അങ്ങോട്ട് കൊടുക്കണ്ട, എന്തിനാ എന്ന് വിചാരിക്കും, അവരിങ്ങോട്ട് വന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് അത് അകലം പാലിച്ചത് കൊണ്ടോ മാസ്ക് ധരിച്ചത് കൊണ്ടോ അതൊക്കെ ചെയ്യണം, സൂക്ഷിക്കണ്ട എന്നല്ല. എത്ര സൂക്ഷിച്ചവർ പോലും എന്ത് ചെയ്തു? അതെ, ഈ വ്യാധി പിടിച്ചു. ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ ഒരു സൂക്ഷിപ്പാണ് ഏറ്റവും നമുക്ക് ഭദ്രമായിരിക്കുന്നത്. നമ്മൾ സൂക്ഷിക്കണം, അകലം പാലിക്കണം, കൈ കഴുകണം, അതൊക്കെ ചെയ്യണം. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കണം, ഇതുകൊണ്ടൊന്നുമല്ല ഞാൻ സുരക്ഷിതനായിരിക്കുന്നത്, എൻ്റെ ദൈവം എന്നെ അത് സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഞാൻ സുരക്ഷിതനായിരിക്കുന്നത് എന്നുള്ള ഒരറിയപ്പോഴും നമ്മെ ഭരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഹിസ്കിയാവ് ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് അവൻ്റെ നേരെ വന്ന ആ ശക്തിയെ ദൈവം എന്ത് ചെയ്തു? അതെ, ഹല്ലേലൂയ, അതെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞ സൻഖരീബ് വന്നു. പക്ഷേ ഈ അതെ അശൂർ പാളയത്തിൽ നടന്ന സംഭവം അവൻ അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ ഭയന്ന് വന്നതുപോലെ തിരിച്ച് ഓടിപ്പോയി. പോകുന്ന വഴിക്ക് അവൻ കൊല്ലപ്പെടുകയും ചെയ്തു. ഇന്ന് രാവിലെ കാലം ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ ബദല് എനിക്കും നിങ്ങൾക്കെതിരായി ഉയരുന്ന ഇരുട്ടിന്റെ അധികാരങ്ങളും അതിന്റെ സഖ്യതകളും അതിന്റെ വാഴ്ചകളെയും നീക്കിക്കളയുന്ന മഹാദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളത് ഇന്ന് രാവിലെ കാലം നമ്മുടെ സന്തോഷമാണ്. വേറെ ഒരു വേദവാക്യം കൊണ്ട് വേഗത്തിൽ വായിക്കാം. 2 Corinthians chapter 1 verse 8. 2 Corinthians chapter 1 verse 8. 2 Corinthians 1:8. ആസിയിൽ ഞങ്ങൾക്കുണ്ടായ കഷ്ടം നിങ്ങൾ അറിയാതിരിപ്പാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ജീവനോട് ഇരിക്കുമോ എന്ന് നിരാശ തോന്നുമാറ്. നോക്ക്, ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, കൊരിന്ത്യ വിശ്വാസികളോട് പറയുകയാണ്, ആസിയിൽ ഞങ്ങൾക്കുണ്ടായ കഷ്ടം നിങ്ങൾ അറിയാതിരിക്കരുത്. എന്താണ്? ജീവനോടെ ഇരിക്കുമോ എന്ന് നിരാശ തോന്നുമാറ്. ഓ, ഞങ്ങളുടെ ശക്തിക്ക് മീതെ ഞങ്ങൾ ഒത്തിരി ഭാരപ്പെട്ടു. അതുപോലെ പ്രശ്നങ്ങൾ വന്നു, ഞങ്ങൾ ഇനി ജീവിച്ചിരിക്കത്തില്ല എന്ന് പോലും ചിന്തിച്ചു. താഴ്ത്തി വായിച്ചാട്ടെ. അതെ, ഞങ്ങളിലല്ല ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ മരിക്കുമെന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു. ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിക്കുകയും ചെയ്യും. നോക്ക്, ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, മരണകരമായ വിഷയമായിരുന്നു, മരിച്ചു പോകേണ്ടതായിരുന്നു. എന്നാൽ മരിച്ചവരെ വായിച്ച വാക്യം മുകളിൽ ഉയർപ്പിക്കുന്ന മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം അപ്പോൾ എന്ത് ചെയ്തു? മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ അവർ ആശ്രയിച്ചു. മരിച്ചു പോകുമെന്ന് ചിന്തിച്ചു, എങ്കിലും അതിന്റെ നടുവിൽ എന്ത് ചെയ്തു? മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ അവർ ആശ്രയിച്ചു. അതുകൊണ്ട് എന്താണ്? അതെ, പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ആ വലിയ മരണകരമായ വിഷയത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു. എന്ത് ചെയ്തു? വിടുവിക്കുകയും ചെയ്യും. മേലാലും എന്ത് ചെയ്യും? അത് ഇന്നലെ വിടുവിച്ച ദൈവം, ഇന്ന് വിടുവിച്ച ദൈവം നാളെയും അവൻ വിടുവിപ്പാൻ മതിയായവനാണ്. തന്നിൽ ആശ്രയിക്കുന്നവരെ അതെ ദൈവം സഹായിക്കുമ്പോൾ അപ്പോൾ തന്നെ എന്താണ്?
തന്നിൽ ആശ്രയിക്കുന്നവരെ വിടുവിക്കുകയും ചെയ്യുന്നു. ഹിസ്കിയാവിനെ ദൈവം സഹായിച്ചു. അവൻ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട്, അവന്റെ സൈന്യബലത്തിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് ദൈവം അവനെ സഹായിച്ചു. അതെ, ഒരു ദൂതനെ അയച്ച് അതെ അശൂർ പാളയത്തിൽ അതെ വലിയ പ്രവൃത്തി നടത്തി. അതെ, അശൂർ രാജാവ് ഭയന്ന് ഓടത്തക്കോണമുള്ള ദൈവ പ്രവൃത്തി ദൈവം അയച്ചു. ദൈവത്തിന് മഹത്വം. മാത്രമല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ അവൻ എന്ത് ചെയ്യുന്നു? അവിടെ എല്ലാ പ്രശ്നത്തിൽ നിന്നും, മരണകരമായ വിപത്തിൽ നിന്ന് അവരെ എന്ത് ചെയ്യുന്നു? വിടുവിക്കുന്നു. അത് പൗലോസ് പറയുന്നു, അത് അവൻ ഇപ്പോഴും വിടുവിക്കുന്നവനാണ്, മേലാലും അവൻ വിടുവിക്കും. ലോകത്തിൽ എന്ത് തന്നെ ആധുനിക സംവിധാനങ്ങൾ വന്നാലും അത് നമുക്ക് ചിന്തിപ്പാൻ കഴിയുന്ന എന്താണ്? എത്ര സൗകര്യങ്ങളും എത്ര കണ്ടുപിടുത്തങ്ങൾ വന്നാലും ഒരു മനുഷ്യന്റെ ജീവനെ അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരുവാനോ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവനെ അവൻ മരണത്തിലേക്ക് പോകാതെ അവനെ പിടിച്ചു നിർത്തുവാനോ കഴിയാത്ത അവസ്ഥ. എന്നാൽ ദൈവത്തിന്റെ ബദല് ഏത് മരണകരമായ അതേ സാഹചര്യത്തിന്റെ നടുവിലും ദൈവത്തിന് മാത്രമേ അതിൽ നിന്ന് വിടുവിപ്പാൻ കഴിയത്തുള്ളൂ. പ്രൈസ് ദി ലോർഡ്. ഇനി ഹിസ്കിയാവിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ തന്നെ അതിന്റെ 20-ാം അധ്യായത്തിൽ അത് നമുക്ക് 20 അതിന്റെ 2 വായിച്ചാട്ട്. 2 രാജാക്കന്മാരുടെ പുസ്തകം 20:2. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിന്റെ നേരെ തിരിച്ച് ഒന്നുകൂടി 1-ാം വാക്യം തൊട്ട് വായിച്ചാട്ട്. ആ കാലത്ത് ഹിസ്കിയാവ് മരിക്കത്തക്ക രോഗം പിടിച്ചു. ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകൻ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യം നോക്കി, ഇവിടെ മരിക്കത്തക്ക രോഗം പിടിച്ച് ഹിസ്കിയാവ് കിടപ്പിലായി. നേരത്തെ എന്താണ്? അശൂരിന്റെ ശക്തി തനിക്ക് നേരെ വരുന്നു എന്നുള്ള വിവരം കിട്ടിയപ്പോൾ തന്നെ അവൻ ദൈവസന്നിധിയിൽ വന്ന് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ദൈവം അവനെ ആ വിഷയത്തിൽ സഹായിച്ചു. ഇപ്പോൾ മരിക്കത്തക്ക രോഗം പിടിച്ച് അവൻ കിടപ്പിലായിരിക്കുകയാണ്. പ്രവാചകൻ വന്ന് പറയുകയാണ്, നീ എന്ത് ചെയ്യും? മരിച്ചു പോകും. നിന്റെ ഗൃഹകാര്യമെല്ലാം എന്ത് ചെയ്യണം? അത് എന്ത് ചെയ്യണം? ക്രമത്തിലാക്കണം. വായിച്ചേ. മരിച്ചു പോകും, നീ ശേഷിക്കയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിന്റെ നേരെ അതെ, ഹിസ്കിയാവിനോട് പറയാണ്, നീ എന്ത് ചെയ്യത്തില്ല, നീ ശേഷിക്കത്തില്ല, നീ എന്ത് ചെയ്യും? നീ മരിച്ചു പോകും. ഇത് കേട്ട ഉടനെ എന്താണ്? പേടിച്ച് നിരാശനായിരിക്കുകയല്ല. അവൻ എവിടെ ചെന്നു? ഹിസ്കിയാവ് എവിടെ ചെന്നു? ദൈവസന്നിധിയിൽ ചെന്നു. വായിച്ചേ. അതെ, ഹിസ്കിയാവിന്റെ മുഖം ചുവരിന് നേരെ തിരിച്ചു. ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അയ്യോ യഹോവേ, വിശ്വസ്തയോടും ഹൃദയത്തോടും കൂടെ മുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായതുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ. നോക്ക, ദൈവത്തിന്റെ പേരിൽ എല്ലാ കാലത്തും ദൈവത്തെ സേവിക്കുന്നവരുടെ ജീവിതത്തിൽ വിഷയങ്ങൾ വരുമ്പോൾ ഹിസ്കിയാവിന്റെ തന്റെ ജീവിതത്തിലെ ഒരു സ്വഭാവമാണ് ഏത് വിഷയത്തിന്റെ നടുവിൽ എന്താണ്? അതും കൊണ്ട് ഓടി ദൈവസന്നിധിയിൽ ചെല്ലുക. ശത്രു വന്നാലും രോഗം വന്നാലും എന്താണ്? ആ വിഷയമായി ഓടി ദൈവത്തിന്റെ അടുക്ക് വന്നിരിക്കുക. അതേ, മുഖം ചുവരിന് നേരെ തിരിച്ചിട്ട് ഹിസ്കിയാവ് കരയാൻ തുടങ്ങി. ഹിസ്കിയാവ് പറയുന്നത് എന്താണ്? ഞാൻ എന്ത് ചെയ്തു? വിശ്വസ്തയോടും പരമാർത്ഥതയോടും കൂടെ നിന്റെ മുമ്പാകെ ഞാൻ നടന്നിരിക്കുന്നു എന്നൊന്ന് ഓർക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ദൈവത്തെ സേവിച്ചവനാണ്, നിന്റെ നാമത്തിന് വേണ്ടി ഞാൻ നിന്നവനാണ്. ദൈവമേ, നീ അതൊന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധി തന്നെ വിനയപ്പെടുത്തി താഴ്ത്തി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ടു. അവന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടിക്കൊടുത്തു. ഇന്ന് രാവിലെ കാലം ദൈവത്തിന്റെ ബദല് ആയുസ്സിനെ നീട്ടാൻ കഴിവുള്ള ദൈവം, മരണത്തിൽ നിന്ന് വിടിയിപ്പാൻ കഴിവുള്ള ദൈവം, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവം. ഈ ദിവസങ്ങളിൽ നാം ദൈവത്തിൽ ആശ്രയിക്കുന്നതനുസരിച്ച് ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണാൻ കഴിയും. നാം ദൈവത്തിൽ ആശ്രയിക്കുക. ലോകത്തിൽ ആശ്രയിക്കാൻ പോയാൽ നമ്മൾ ലജ്ജിക്കേണ്ടി വരും. വൈദ്യശാസ്ത്രമാണെങ്കിലും ഒടുവിൽ അവർ പറയും, എത്ര വലിയ ഒത്തിരി രോഗികളെ ചികിത്സിച്ച് സൗഖ്യമാക്കിയ ഡോക്ടർ ആണെങ്കിലും ചില കേസ് കെട്ടിന്റെ മുമ്പിൽ അവർ കൈ മലർത്തി കാണിക്കും, ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു,
ഇനി ചെയ്യാനായിട്ട് ഒന്നുമില്ല, നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്ക് അതെ എന്ന് പറയൂ അവര്. കാര്യം എന്താണ്? അത് ഏത് വിഷയത്തിന്റെ നടുവിലും സഹായിപ്പാൻ കഴിവുള്ളവൻ ആര് മാത്രമാണ്? ദൈവം മാത്രമാണ്. അതേ ലോകത്തിലെ വലിയൊരു എല്ലാം കൈമലർത്തി കാണിക്കുമ്പോൾ ഒരു കൊച്ചു വൈറസിന്റെ മുമ്പിൽ എല്ലാവരും കൈമലർത്താൻ തുടങ്ങി. എന്നാൽ ഇതിനൊക്കെ നടുവിൽ സഹായിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നവരാണ് ദൈവത്തിന്റെ മക്കൾ. അതുകൊണ്ട് ഇന്ന് രാവിലെ കാലം നമുക്കതിയായി ദൈവത്തെ സ്തുതിപ്പാൻ വകയുണ്ട്. ദൈവത്തിന്റെ മഹത്വം. അപ്പോൾ ആസിയിൽ വെച്ച് വളരെ പ്രയാസം, മരണകരമായ പ്രയാസം നേരിട്ടു. അത് കൊരിന്ത്യർ വിശ്വാസികൾ, നിങ്ങളത് അറിയാതിരിക്കരുത്. ഇത്രയും വലിയ പ്രശ്നത്തിന് നടുവിൽ ഞങ്ങൾ എന്ത് ചെയ്തു? മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിച്ചു. മരിക്കുമെന്ന് ഉറപ്പാണ്, എങ്കിലും ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ ഞങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ഒരു വിടുതൽ ദൈവം നൽകി. ദൈവം വിടുവിച്ചു. ഇന്ന് രാവിലെ കാലം നമുക്ക് പറയാനുള്ള സാക്ഷ്യം അത് തന്നെയാണ്. എന്ത്? ദൈവം അത് വിടുവിച്ചു. ആമേൻ, പ്രൈസ് ദി ലോർഡ്. നമ്മുടെ മുമ്പിൽ എത്രയോ ആപത്തുകൾ, ആമേൻ, പ്രൈസ് ദി ലോർഡ്, അതെ മുടിനാരിന് അതെ വ്യത്യാസമായി എത്രയോ അതെ അലറി അപകടങ്ങൾ ഒഴിഞ്ഞു മാറിപ്പോയി. എത്രയോ ആപത്ത് നിന്ന് അപകടങ്ങൾ നമ്മെ ദൈവം വിടുവിച്ചു. ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കാനുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത വിധത്തിലുള്ള അപകടങ്ങൾ വന്നപ്പോൾ ആ അപകടത്തിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ചതാണ്. കൊച്ചപകടത്തിൽ പോലും ആളുകൾ മരിച്ചിട്ടില്ലേ? ഒന്ന് നടന്നു പോയതാ, തെന്നി വീണ് തലയടിച്ചു, തലപൊട്ടി മരിച്ചുപോയി. എന്നാൽ ഇന്ന് രാവിലെ കാലം ഞാൻ നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കാനുള്ള ഒരു സാധ്യതയുമില്ലാത്ത എത്രയോ അപകടങ്ങൾ, എന്നാൽ അതിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിച്ചു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ ആശ്രയം ഒന്നുകൂടെ പുതുക്കിയെടുക്കണം. അതേ, കഴിഞ്ഞ നാളുകളിൽ നാം ആശ്രയിച്ചതിനേക്കാൾ ഒന്നുകൂടെ ദൈവത്തിൽ ആശ്രയിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തീകരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. മാത്രമല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ സഹായിക്കുന്നു, വിടുവിക്കുന്നു. മാത്രമല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം നിശ്ചയമായി ഏതൊരു കാലാവസ്ഥയിലും പോറ്റും. ഏലിയാവ് ആഹാബിന്റെ മുമ്പിൽ ചെന്ന് സന്ദേശം അറിയിച്ചു. ദൈവം പറഞ്ഞു, നീ എന്ത് ചെയ്യണം? കരീത്തിൽ പോയി ഒളിച്ചിരിക്കണം, തോട്ടിൽ നിന്ന് കുടിക്കണം, കാക്ക നിനക്ക് 2 നേരം ഭക്ഷണം കൊണ്ടുതരും. അങ്ങനെ എന്ത് ചെയ്തു? കാക്ക 2 നേരം അവന് ഭക്ഷണം കൊണ്ടെത്തിച്ചു കൊടുക്കും, തോട്ടിൽ നിന്ന് വെള്ളം കുടിക്കും. ഒരു സുപ്രഭാതമായപ്പോൾ തോട്ടിൽ വെള്ളമില്ല, തോട് വറ്റി. കാക്ക വരും നോക്കിയിരുന്നു, സമയം നോക്കി, വരുന്ന സമയത്ത് കാക്ക വന്നില്ല. വളരെ ലേറ്റായി അത് വരുമെന്ന് ചിന്തിച്ചു, വന്നില്ല. അപ്പോൾ ദൈവത്തിന്റെ സന്ദേശം ഏലിയാവിന്, ഏലിയാവ് നീ എഴുന്നേറ്റ് സാരാപാത്തിലേക്ക് ചെല്ല്, അവിടെ ഒരു വിധവയോട് അതെ നിന്നെ പോറ്റേണ്ടതിന് ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. ദേശം മുഴുവൻ ക്ഷാമം കൊണ്ട് അതികഠിനമായിരിക്കുകയാണ്, ആഹാരം ഇല്ല, അത് വളരെ പ്രശ്നമാണ്. മനുഷ്യരും മൃഗങ്ങളും ഒരുപോലെ ഭാരപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് അത് ഏലിയാവിനോട് പറയുന്നു, സാരാപാത്തിൽ ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചു വച്ചിരിക്കുക നിന്നെ പോറ്റേണ്ടതിന്. അങ്ങനെ ഏലിയാവ് ചെന്നു. അതെ, ഏലിയാവ് ചെല്ലുമ്പോൾ ഒരു സ്ത്രീ എന്ത് ചെയ്യുന്നു? അതെ, വിറക് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഏലിയാവ് ഒരല്പം വെള്ളം ചോദിച്ചു. ആ വെള്ളം അത് കൊണ്ടുവരാൻ പോയ കൂട്ടത്തിൽ അത് ഏലിയാവ് വിളിച്ചു പറയുകയാണ്, നീ പോരുമ്പോൾ എന്ത് ചെയ്യണം? ഒരടയും കൂടെ കൊണ്ടുവരും. അവൾ പറഞ്ഞു, ഇവിടെ നിനക്കറിയത്തില്ലേ സാഹചര്യമൊക്കെ, ഇത്രയും വലിയ കഠിന ക്ഷാമം ഇവിടെ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അതെ അവിടെ പറയുന്ന ഇവിടെ അടയാപ്പൊന്നുമില്ല, ഒരല്പം മാവുണ്ട്, ഒരല്പം എണ്ണയുണ്ട്, അത് ഞങ്ങൾ അത് പാചകം ചെയ്ത് കഴിച്ചിട്ട് ഞാനും മകനും മരിക്കാനിരിക്കുകയാണ്. ഏലിയാവ് അതിനു വേണ്ടി എന്ത് ചെയ്തു? ഏലിയാവ് പറഞ്ഞു, എന്താണ്? ആദ്യം ഉണ്ടാക്കുന്ന അട ഇങ്ങ് കൊണ്ടുപോവാ. അതേ, ഹല്ലേലൂയ. ഏതായാലും അവൾക്കൊരാത്മ പ്രേരണ. അതേ, ആദ്യം ഏലിയാവിന് വേണ്ടി, പ്രവാചകന് വേണ്ടി ഒരട ഉണ്ടാക്കി. ആമേൻ, പ്രൈസ് ദി ലോർഡ്. ആദ്യം ആമേൻ പ്രവാചകന് വേണ്ടി അതെ അവൾ ഒരു അട ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവളുടെ ഭരണിയുടെ അതെ അവസ്ഥ മാറി, അവളുടെ കലത്തിന്റെ അവസ്ഥ മാറി. ഞാനും നിങ്ങളും ദൈവത്തിന് വേണ്ടി ഒരു കാല് എടുത്തു വെക്കുമ്പോൾ തന്നെ, ആമേൻ, നമ്മുടെ കൈ ദൈവത്തിന് വേണ്ടി നീട്ടുമ്പോൾ തന്നെ, നമ്മുടെ വായ ദൈവത്തെ പാടുവാൻ തുറക്കുമ്പോൾ തന്നെ, അത് നമ്മുടെ ജീവിത അന്തരീക്ഷങ്ങളെ മാറ്റിമറിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അവൾ ഒരട ഉണ്ടാക്കിയപ്പോൾ തന്നെ, പ്രവാചകന് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ തന്നെ എന്ത് ചെയ്തു?
അവളുടെ കലത്തിലെ അവസ്ഥ മാറി. ആമേൻ, പ്രൈസ് ദി ലോർഡ്. അത് അവളുടെ ഭരണിയില് എണ്ണയുടെ അവസ്ഥ മാറി. അതിങ്ങനെ എടുക്കും തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീട് ആ ദേശത്ത് ഒരു അത്ഭുത വീടായി മാറിക്കഴിഞ്ഞു. ഇന്ന് രാവിലെ കാലം ദൈവത്തിന്റെ വൈദ്യങ്ങള് അതേ ഒരളവിൽ ചിന്തിച്ചാൽ നാം പാർക്കുന്നിടത്ത് നമ്മുടെ ഭവനം ഒരു അത്ഭുതത്തിന്റെ ഭവനമാണ്. ചിലക്ക് ചോദിക്കും, ഇത്രയും പ്രശ്നങ്ങളെ നടുവിൽ നിങ്ങൾ എന്താ ഇത്രയും സന്തോഷിച്ച് ജീവിക്കുന്നത്? സന്തോഷിക്കാനുള്ള കാരണം, ഇത്രയും സന്തോഷിച്ച് നിങ്ങൾ ജീവിക്കുന്നത്? പ്രൈസ് ദി ലോർഡ്. കാര്യമെന്താ? നമ്മൾ സന്തോഷിക്കാൻ കാരണം ലോകത്തിന്റെ ഒന്നും കണ്ടുകൊണ്ടല്ല, പിന്നെയോ നമ്മൾ സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ദൈവത്തെ നാം രുചിച്ചറിയുന്നത് കൊണ്ട്. നമ്മുടെ സന്തോഷം ഏതൊരു അവസ്ഥയിലും അത് നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കുകയാണ്. അപ്പൊ ദൈവത്തിന് വേണ്ടി, പ്രവാചകന് വേണ്ടി ഒരു അട ഉണ്ടാക്കാൻ അവൾ തീരുമാനിച്ച സമയത്ത് തന്നെ ഒരു ദൈവ പ്രവൃത്തി അവിടെ വെളിപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ കാലം ദൈവത്തിന്റെ ബദല് നമുക്കും അത് പറയുവാനുണ്ട്. ഞാൻ എന്റെ ദൈവത്തിന് വേണ്ടി നിലകൊണ്ടത്, എന്റെ ദൈവത്തിന് വേണ്ടി, ദൈവവേലയ്ക്ക് വേണ്ടി, ദൈവനാമത്തിന് വേണ്ടി ഞാൻ നിലകൊണ്ടത് എന്റെ അനുഗ്രഹത്തിനും എന്റെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിനും അതെ അല്ലെങ്കിൽ എന്റെ തൊഴിലിൽ അനുഗ്രഹം വരുവാനൊക്കെ ഇടയായത് അതെ ഞാൻ ഓർക്കുന്നു എന്ന് പറയത്തക്കോണം ഒരു ദൈവ പ്രവൃത്തി ദൈവം ചെയ്തില്ലേ, അത് ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ് എന്ന് പറഞ്ഞാൽ ദൈവം ആർക്കും എന്തല്ല കടക്കാരനല്ല. ദൈവം ആർക്കും കടക്കാരനല്ല. പ്രൈസ് ദി ലോർഡ്. നമ്മൾ അത് നിന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ, ഏത് വിധത്തിലൊക്കെ കർത്താവിനെ സ്നേഹിച്ചിട്ടുണ്ടോ ആ വിധത്തിലൊക്കെ ദൈവം നമ്മോടും സ്നേഹം കാണിച്ചിട്ടുണ്ട്. ദൈവം ഒന്നും മറന്നു കളയുന്നവനല്ല. എബ്രായ വിശ്വാസികളോട് പറയുന്നു, നിങ്ങൾ വിശുദ്ധന്മാരെ അതേ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും അവൻ്റെ നാമത്തോട് കാണിച്ച അതേ ഹല്ലേലൂയ ആദരവ്, അതേ അവൻ്റെ നാമത്തോട് കാണിച്ച ആ സ്നേഹം ഒന്നും ദൈവം മറന്നു കളയത്തില്ല. ദൈവത്തിൻ്റെ പുസ്തകത്തിൽ അതെല്ലാം എഴുതി വച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ കാലം ദൈവത്തിന് പോലെ നമ്മൾ പാടുമ്പോൾ, നാം പ്രാർത്ഥിക്കുമ്പോൾ, നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ, ഇതെല്ലാം കാണുന്ന സ്വർഗം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ പകർന്നു തരുവാൻ വിശ്വസ്തനാണ്. അത് ഇന്ന് രാവിലെ കാലം ദൈവത്തിൽ നാം ആശ്രയിക്കുമ്പോൾ അവൻ നമുക്ക് ആരാണ്? അവൻ നമുക്ക് കോട്ടയാണ്, അവൻ നമുക്ക് സങ്കേതമാണ്, അവൻ നമുക്ക് പരിചയമാണ്, അവൻ നമുക്ക് പലകയാണ്, അവൻ നമ്മുടെ മറവിടമാണ്. ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ ചിറക് വിരിച്ച് സൂക്ഷിക്കുന്നത് പോലെ നമ്മളെ സൂക്ഷിച്ച് നടത്തുവാൻ ദൈവം മതിയായവനാണ്. നമ്മുടെ തലകളെ വണക്കാം, നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഈ ദിവസങ്ങളിൽ അതേ നമ്മുടെ ദൈവാശ്രയം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതേ മടങ്ങി വരാം, ദൈവത്തിൽ ആശ്രയിക്കാം. കടക്കാരിയായി തീർന്ന സ്ത്രീ അതേ ഹല്ലേലൂയ ആ പ്രവാചക ശിഷ്യന്റെ ഭാര്യ അവൾ കരഞ്ഞുകൊണ്ട് പ്രവാചകന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, പ്രവാചകനെ ഞാൻ കടക്കാരിയായി തീർന്നിരിക്കുന്നു. അതെ എൻ്റെ ഭർത്താവായ നിന്റെ ദാസൻ അതെ യഹോവ ഭക്തനായിരുന്നു, അവൻ മരിച്ചുപോയി. ഞാൻ കടക്കാരിയായി എൻ്റെ മക്കളെ പിടിച്ചു കൊണ്ടുപോകാൻ കടക്കാരിത വന്നിരിക്കുന്നു. അതെ ഇതിൽ നിന്ന് ഒരു വിടുതൽ എനിക്ക് വേണം. അതെ വാസ്തവത്തിൽ അത് ന്യായമായ നിലയിൽ ചെയ്യേണ്ടത് ചില വെള്ളിക്കാശുകൾ എടുത്തു കൊടുത്ത് അവളെ പറഞ്ഞയക്കേണ്ടതായിരുന്നു. എന്നാൽ ഹല്ലേലൂയ അങ്ങനെയല്ല ചെയ്തത്. അതേ പ്രവാചകൻ പറയുന്നു, നീ ചെന്ന് അതേ അയൽവക്കത്തുനിന്ന് പാത്രങ്ങൾ വാങ്ങുക. അതെ നിന്റെ വീട്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞ ഒരു ഭരണി എണ്ണയുണ്ടല്ലോ, അതേ വാങ്ങിയ പാത്രങ്ങളിൽ അത് പകരണം. അത് നീ മക്കളും അതേ അകത്ത് കയറി വാതിലടച്ച് അത് പകരാൻ തുടങ്ങണം. അതെന്തിനെ കാണിക്കുന്നതാണ്? ശക്തമായ ദൈവാശ്രയത്തെ കാണിക്കുന്നതാണ്. ജീവിതത്തിന്റെ അതേ കടഭാരത്തിന്റെ നടുവിൽ, ജീവിതത്തിന്റെ വേദനയുടെ നടുവിൽ, ജീവിതത്തിന്റെ ഭാരത്തിന്റെ നടുവിൽ ശക്തമായ ദൈവാശ്രയത്തിലൂടെ അത് പരിഹരിക്കപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ കാലം ദൈവത്തിന്റെ ബദല് നമുക്ക് ആമേൻ പ്രൈസ് ദി ലോർഡ് ദൈവം ഹല്ലേലൂയ തന്നിരിക്കുന്ന ഒരു ആത്മീയ കാഴ്ചപ്പാടാണ്. വിഷയങ്ങളുടെ നടുവിൽ കർത്താവിൽ ആശ്രയിച്ച് അതിനെ പരിഹാരം കാണുക എന്നുള്ളത് ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ദൈവത്തോട് ശക്തമായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ ദിവസങ്ങളിൽ അത് എൻ്റെ ദൈവാശ്രയം കുറഞ്ഞു പോയിരിക്കുന്നു, എൻ്റെ കുടുംബത്തിന്റെ ദൈവാശ്രയം കുറഞ്ഞു പോയിരിക്കുന്നു, അതൊന്ന് പുതുക്കിയെടുക്കുവാനുള്ള കൃപ എൻ്റെ മേൽ പകരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ശക്തമായി എല്ലാവരും പ്രാർത്ഥിച്ചാൽ ഒരു ആവശ്യം കൂടെ നിന്റെ തൃക്കരങ്ങളെ കേൾപ്പിക്കുന്നു. എല്ലാവരുടെ മേലും ദൈവാനുഗ്രഹം പാർന്നാട്ട്. ഇതുപോലെ കാലം ദൈവസന്നിധിയിൽ അതേ വെച്ചിരിക്കുന്നതിന്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിന്മേൽ ചെറുതും വലുതുമായ ഓരോ കാര്യത്തിന്മേലും എൻ്റെ ദൈവം പ്രവർത്തിച്ചു എന്നുള്ള സാക്ഷ്യം കേൾപ്പാകണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടിയാക്കുമാറാകണമേ. ഞങ്ങളെ നിരാശരായി അയക്കുന്ന ഒരു ദൈവത്തെ അല്ലല്ലോ ഞങ്ങൾ വിളിക്കുന്നത്, പിന്നെയോ ഞങ്ങളുടെ ഏത്
സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്ന ഒരു മഹാദൈവത്തെ ഞങ്ങൾ സേവിക്കുന്നത് കൊണ്ട് ഇതുപോലെ ഞങ്ങൾ ഒരുമിച്ച് അതേ സഭയായി ഒരു പ്രാവശ്യം കൂടെ നിന്റെ കുഞ്ഞുങ്ങളുടെ എല്ലാ വിഷയങ്ങളെയും സമർപ്പിച്ച് ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗ്ഗം സഹായിച്ചാട്ടെ. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. എല്ലാ ദാനങ്ങൾക്ക് വേണ്ടി, എല്ലാ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു കർത്താവ്. ഇന്ന് പൽക്കാലം സാക്ഷ്യം സഹായിപ്പാൻ കഴിയാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, അവിടെ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗ്ഗം സഹായിച്ചാട്ടെ. അനുഗ്രഹങ്ങളെ പകർന്നാട്ടെ. വിടുതലയച്ചാട്ടെ കർത്താവ്. മഹിമിക്കാൻ സോലം ചെയ്യണമേ. അവിടുത്തെ പുത്രനെ മഹത്വപ്പെടുത്തേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വലിയ നാമത്തിൽ അപേക്ഷിച്ച് കേൾക്കുമാറാകണമേ. ആമേൻ. കർത്താവ് പ്രാർത്ഥന ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് ഇതുവരെ നമ്മെ സഹായിച്ചു. ഒരു പാട്ട് പാടി ഈ സമയം നമുക്ക് സ്തോത്രം ചെയ്യാം. Shake
ആമേൻ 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 ഹല്ലേലൂയ ഹല്ലേലൂയ പകൽക്കാലം ശക്തിയെ പ്രാപിപ്പാൻ ദൈവത്തിന്റെ ശക്തിയെ പ്രാപിപ്പാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ പ്രാപിപ്പാൻ യേശുവിന്റെ രക്തത്താൽ ജയം യേശുവിന്റെ രക്തത്താൽ ജയം അങ്ങയുടെ ബലം ഏറ്റെടുപ്പാൻ ഹല്ലേലൂയ ഈ പകൽക്കാലത്ത് ദൈവകൃപ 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 ഹല്ലേലൂയ യേശുവിന്റെ നാമത്തില് ഹല്ലേലൂയ ഹല്ലേലൂയ. കർത്താവ് ഇതുവരെ നമ്മെ അനുഗ്രഹിച്ചതിനാ ദൈവത്തോട് നന്ദി പറയാം, കർത്താവിനെ സ്തുതിക്കാം. ഈ ചൂടേറിയ മരുഭൂമിയിൽ ഒരു അതേ കർത്തൃപകൽക്കാലം കൂടെ ദൈവസന്നിൽ വന്ന് ആലയത്തിൽ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അതേ കുറച്ചു പേര് ഭവനങ്ങളിൽ ഇരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതേ ദൈവം നൽകിയ സാവകാശങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സാവകാശങ്ങളാണ്. അതേ വരുന്ന ദിവസങ്ങളിൽ അതേ ഈ അവസ്ഥയ്ക്കൊക്കെ പരിപൂർണമായൊരു അതേ മാറ്റം ദൈവം നൽകി നമ്മെ സമൃദ്ധിയായ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരുവാൻ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കാം. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ടുള്ള ഈ സമയത്ത് ദൈവസന്നിധിയിൽ നമ്മുടെ വിഷയങ്ങളുമായി അത് നമുക്ക് അടുത്തിയല്ല. നമ്മുടെ എല്ലാ ഭവനങ്ങളെയും ദൈവകരങ്ങൾ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ കേരളത്തിലായിരിക്കുന്നവര്, വിദേശ രാജ്യങ്ങളായിരിക്കുന്നവര്, ഡൽഹിയിലും ഡൽഹിയുടെ പരിസരങ്ങളുമായിരിക്കുന്ന നമ്മുടെ അതേ പ്രിയപ്പെട്ടവര് എല്ലാവരും യഥാസ്ഥാനങ്ങളിൽ സഹായിക്കട്ടെ. പ്രായമായിരിക്കുന്നവരെ കർത്താവ് ബലപ്പെടുത്തട്ടെ. അതേ കുഞ്ഞുങ്ങളെ കർത്താവ് സഹായിക്കട്ടെ. അത് നമ്മുടെ യൗവനക്കാരെ കർത്താവ് സഹായിക്കട്ടെ. കർത്താവിന് വേണ്ടി ശക്തമായി നിലകൊള്ളുവാൻ ഒരു പുതിയ അഭിഷേകം ദൈവം ഈ ദിവസങ്ങൾ നമ്മുടെ മേൽ പകർന്നുകൊണ്ടിരിക്കട്ടെ. അതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. പ്രൈസ് ദി ലോർഡ്. അതേ ബാബുവിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് ദാസനെ അത്ഭുതകരമായ വിടുവിക്കേണ്ടതിനായി, സൗഖ്യമാക്കേണ്ടതിനായി, ശരീരത്തിന്റെ എല്ലാ അസ്വസ്ഥതകളെയും മാറ്റി ബലത്തോടുകൂടെ ഓരോ ദിവസവും ആയിരിക്കാൻ കർത്താവ് കൃപ ചെയ്യേണ്ടതിന് അതേ പ്രാർത്ഥിക്കാം. കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ദൈവകരങ്ങളെ കേൾപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗം അവരെ ശക്തീകരിക്കട്ടെ. ദൈവത്തിന് മഹത്വം. സാലിസിന്റെ പൂർണ്ണ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ ശീലശിക്ഷന്റെ പൂർണ്ണ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ആത്മാവ് അതേ സഹായിക്കട്ടെ. ദൈവത്തിന് മഹത്വം. ശാന്തമാവയുടെ ജ്യേഷ്ഠത്തെയും ജ്യേഷ്ഠനെയും അതേ അവരുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുക. സ്വർഗം അവരെ കൊറോണ വൈറസിന്റെ വ്യാപാരത്തിൽ നിന്ന് അവരെ വിടുവിച്ച് അവരെ സൗഖ്യമാക്കട്ടെ. ദൈവത്തിന് മഹത്വം. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ അത്ഭുത പ്രവൃത്തി ദൈവം ചെയ്യട്ടെ. അതിനായി ദൈവത്തോടെ പ്രാർത്ഥിക്കാം. പ്രൈസ് ദി ലോർഡ്. വിദേശ രാജ്യങ്ങളായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ടവര് അതേ അവിടെ സുരക്ഷിതരായിരിക്കാൻ ദൈവം അവരോടുകൂടെ ഇരുന്ന് നടത്തേണ്ടതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. പ്രൈസ് ദി ലോർഡ്. വിശേഷാൽ സോജോയും കുടുംബത്തെ ഓർക്കാം. അതേ സ്റ്റാൻലിയും കുടുംബത്തെ ഓർക്കാം. ദൈവം അവരെ സഹായിക്കട്ടെ. അതേ എംസിക്ക് തക്ക സമയത്ത് നോർമൽ ഡെലിവറി കർത്താവ് നൽകുവാൻ, ദീദയ്ക്കും അതേ തക്ക സമയത്ത് നോർമൽ ഡെലിവറി കർത്താവ് നൽകുവാൻ സഭയായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ വിഷയങ്ങൾ കർത്താവ് ദിവസങ്ങളിൽ അത്ഭുതങ്ങളെ
ഉച്ചയായ സമയത്തിനായ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കാലം കർത്താവെ ഞങ്ങൾക്ക് അവിടെ ആയിരുന്നു കർത്താവ് ആലയത്തിന് കർത്താവ് ഫലങ്ങളായിരുന്നു നിന്നെ സ്തുതിപ്പാന് ഇങ്ങനെ സാവാശ്യം തന്നതിനാൽ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ കഴിഞ്ഞ ദിനങ്ങൾക്ക് കർത്താവിന്റെ പരിപാലനം സൂക്ഷിക്കും ഞങ്ങൾ ഓരോരുത്തരും ചെയ്തിട്ടുണ്ടായിരുന്നു. കർത്താവെ നാട്ടിലായിരുന്നു കർത്താവെ കടന്നിടയാക്കി തീർത്തു. കർത്താവ് ഇവിടെ ആയിരുന്നു ഞങ്ങളെ നീ സഹായിച്ചു. നിന്റെ എല്ലാ പരിപാലനങ്ങൾക്കായി നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. സ്തോത്രം കർത്താവെ നിങ്ങൾക്ക് ആരും കർത്താവെ സഭയായി ഞങ്ങളെ നിന്നെ കർമ്മവെക്കുന്നു. സഭയായി ഞങ്ങളെ അംഗീകരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും നീ സഹായിക്കണമേ. എല്ലാ കുഞ്ഞുങ്ങളെയും നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ദൈവം എല്ലാവരുടെ മേലും ധാരണമായി പറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ശത്രുവിനാരെയും കർത്താവെ യാതൊരു കർത്താവ് ഉപദ്രവിക്കാതെ ദൈവം എല്ലാവരെയും മറച്ചുകൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം. കാലം കർത്താവെ അനന്തത്തിലേക്ക് നീക്കൊണ്ടിരിക്കുന്നു. നിന്റെ വരയുടെ കർത്താവ് ലക്ഷണങ്ങളാണ് കർത്താവെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കർത്താവെ നീ ഞങ്ങൾ അറിയുന്നു. കർത്താവെ ആകെയാ ഞങ്ങൾ ഉണരുവാൻ ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കായി ഞങ്ങൾ കേട്ടതുപോലെ ഹല്ലേലൂയ ഞങ്ങൾ ഉണർത്തപ്പെടുവാനും ശക്തി പ്രാപിപ്പാന് കർത്താവെ ഞങ്ങൾക്ക് ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സാക്ഷി പറഞ്ഞ എല്ലാവരെയും നീ സഹായിക്കുമാറാകണമേ. കർത്താവെ സ്തോത്രം. വിശേഷാല് കർഷനെ കൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു നീ സഹായിക്കുകയാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ ആ സാലിനായി പ്രാർത്ഥനകളെ സഹായിക്കണമേ. സാലിമയുടെ കർത്താവെ സൗരിക്കായി പ്രാർത്ഥനകളെ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ പ്രിയപിതാവിനായി പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. തന്റെ കർത്താവ് അതിശയമായ കർത്താവ് ലക്ഷണങ്ങളൊന്ന് ദാസനെ നീ പിടിക്കുമാറാകണമേ സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവ് എല്ലാവരെയും നിന്റെ കരം വെക്കാണ്. കർത്താവെ നാട്ടിലെ കർത്താവെ കൊറോണയിൽ ഭരപ്പെടുന്നതായ അടിയങ്ങളുടെ സുഖങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. ഇന്ന് കാലടികൾ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ സ്വർഗത്തിന്റെ ശക്തി അവിടെ കർത്താവെ ഓടിച്ചെന്ന് കർത്താവെ നീ അവരെ തൊട്ട് സൗഖ്യമാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ പ്രവൃത്തി നമ്മൾക്കാരും കർത്താവെ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവെ രക്ഷനായിരിക്കുന്ന എല്ലാവരും ഓർക്കുന്നു. ഞങ്ങളുടെ സ്വർണ്ണ കർത്താവെ മാതാവിന്റെ കർത്താവെ പിതാവിനെയൊക്കെ ഓർക്കുന്ന കർത്താവെ എല്ലാവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ബാധികനായ ക്ലേശനായിരിക്കുമ്പോൾ കർത്താവെ നീ കർത്താവെ അവരെ താങ്ങുമാറാകണമേ. നീ അവരെ ബലപ്പെടുത്തുമാറാകണമേ. നീ കൃപയാരെ കർത്താവെ വലിയ പ്രത്യാശയോടെ ജീവിക്കാൻ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. അങ്ങനെ എല്ലാ വിഷയങ്ങളും കർത്താവെ ഇതിനൊക്കെയാണ് ഓരോ വിഷയങ്ങളും ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കാലം കർത്താവെ ആരാധനയത്തിലായിരിക്കുന്ന എല്ലാ പേരും സഹായിക്കണമേ. എല്ലാവരുടെ പേരും കർത്താവെ ധാരണമായി നൽകുമാറാകണം എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. കാലം കർത്താവെ ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. സ്തോത്രം ചെയ്യുന്നു. അത്യുന്നതനെ പറയുകയും ഹല്ലേലൂയ. സർവശക്തനെ പാർക്കുന്നവൻ ഹല്ലേലൂയ. യഹോവയെ കുറിച്ച് അവന്റെ സംഗീതവന്റെ കോട്ടയം എന്ന് ഞാൻ ആശ്രയിക്കുന്ന ദൈവം കർത്താവെ പറയുമെന്ന് നിങ്ങൾക്ക് ആരും കർത്താവെ ഞങ്ങളെ ഓർപ്പിച്ചതിനാൽ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്ന കർത്താവെ. നിന്റെ മറവിൽ കർത്താവെ മറിയപ്പെടുവാന് നിന്റെ ശരണം കർത്താവെ ഞങ്ങൾ ശരണമായി കർത്താവെ ഞങ്ങൾക്ക് ശരണമായിരിക്കുവാന് അടിയാക്കുന്ന നന്ദിയോട് നിന്നെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ആകെ കർത്താവെ എപ്പോഴും കർത്താവെ നിന്നെ മോദപ്പെടുത്തിക്കൊണ്ട് നീ ഞങ്ങളുടെ സംഗീതം കോട്ടയം എന്ന് പറയുവാന് ഞങ്ങൾ ആശ്രയിക്കുന്ന പറയുവാൻ കർത്താവെ ഞങ്ങളെ കർത്താവെ വീണ്ടും ശക്തിയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കാലം കർത്താവെ നിന്റെ ഭക്തന്മാർ ഹല്ലേലൂയ നിന്നെ ആശ്രയിച്ചു. ഹല്ലേലൂയ. അവരുടെ മുഖം കർത്താവെ പ്രകാശിതമായി തീർന്നു. കർത്താവെ ഇക്കാലത്തിന് കർത്താവെ ഞങ്ങളായിരിക്കുമ്പോഴും ഹല്ലേലൂയ ഞങ്ങളുടെ മുഖം കർത്താവെ പ്രകാശിതമായി തീരുവാന് നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നിന്റെ മറ്റൊരു സംസാരിപ്പാന് അങ്ങനെ വിത്തിനെ കർത്താവെ നീ ശക്തീകരിച്ചാൽ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. വീണ്ടും കർത്താവെ ദൈവം മറിക്കണമേ. ശക്തമായ വിലയും കർത്താവെ കുടുംബാട്ടവരെ ബലപ്പെടുത്തിക്കൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന എല്ലാ അഭിപ്രായവരെയും സഹായിക്കണമേ. അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ വിശേഷ ഞങ്ങളുടെ രാജ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തോട് നീ മനസ്സരിമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഈ കൊറോണ കർത്താവെ ഭാരതത്തിൽ നിന്ന് ജനങ്ങളെ എവിടെയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ഹല്ലേലൂയ. അത് കർത്താവെ സ്തോത്രം. കർത്താവെ ഞങ്ങളുടെ കേരളത്തോട് മനസ്സരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സംഖ്യ കർത്താവെ ഇതുവരെയും കുറഞ്ഞിട്ടില്ല. കർത്താവെ ഞങ്ങൾ അറിയുന്നു. കർത്താവെ ഞങ്ങൾ കാര്യങ്ങളെ ചെയ്യണമേ. ഒരു വീട്ടിൽ കർത്താവെ ഞങ്ങളുടെ കേരളത്തിൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഡൽഹിയിലായിരിക്കും ഞങ്ങളെ കർത്താവെ സൂക്ഷിക്കുന്നതായി സൂക്ഷിക്കുന്നു. കർത്താവെ അങ്ങനെ എല്ലാവരെയും നിനക്ക് ഹല്ലേലൂയ. നിനക്ക് വേണ്ടി കർത്താവെ തമിഴോട് പോകാനും നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാനും ഞങ്ങൾ ഓരോരുത്തരും ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ എല്ലാ അവസരവും മാറി ഹല്ലേലൂയ ഞങ്ങൾ ഒന്നിച്ച് ആരാധിപ്പാൻ കർത്താവെ അവസരം തിരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠനകാര്യവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിലരൊക്കെ സ്കൂളുകൾ തുറന്നുകൊണ്ടിരിക്കുന്നില്ല. കർത്താവെ അവർ കർത്താവെ പോകുമ്പോഴും വരുമ്പോഴും കർത്താവെ അവരായിരിക്കുന്ന അന്തരീക്ഷത്തില് കർത്താവെ എല്ലാവരെയും സൂക്ഷിക്കുന്നവരായിരിക്കണം പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തോത്രം. ഹല്ലേലൂയ. ജീവിതത്തില് കർത്താവെ ക്ലേശം എല്ലാവരെയും കാണുക. ഹല്ലേലൂയ. കർത്താവെ ആശോയോടെ കർത്താവെ വൈഫിനായി പ്രാർത്ഥിക്കുന്നു. സ്റ്റാൻഡിയുടെ വൈഫിനായി പ്രാർത്ഥിക്കും. കർത്താവെ അവർക്ക് രണ്ടുപേരും കർത്താവെ തക്ക സമയത്ത് ഒരത്ഭുത കർത്താവെ കൊടുത്ത് അവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ.
അങ്ങനെ എല്ലാവരെയും കർത്താവെ വെക്കുന്ന കർത്താവെ ഇനി പ്രാർത്ഥിക്കാൻ കർത്താവ് വിട്ടുവീഴ്ചകളെല്ലാം കർത്താവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നേ ഞങ്ങളെ നമുക്ക് പ്രത്യാശം നിറയ്ക്കണമെന്ന് യേശു കർത്താവെ സ്തോത്രം സ്തോത്രം കർത്താവെ ഞങ്ങളുടെ സ്നേഹിച്ചേർപ്പിച്ച് കർത്താവെ സ്തോത്രം ഒരുപാടിനായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ അതിനെ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ നീട്ടുകാരങ്ങളൊക്കെ 100 മടങ്ങ് പ്രതികൾ കൊടുത്ത് മാനിക്കുള്ളതാകണമേ പുത്രമോദികാദേശനാഥനെ. കാവലും നാം ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളോടും ഭൂലോകത്തിന്റെ നാനാഭാഗങ്ങൾ ചേർപ്പാർക്കുന്ന സകല വിശുദ്ധന്മാരോടും നമ്മുടെ എല്ലാവരോടും കൂടി നയിക്കും കർത്താവിന്റെ വരവരെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിച്ചനായ ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. എല്ലാവർക്കും വന്ദനം. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.